ചെറിയ ട്വിസ്റ്റ് കൊണ്ടുവരികയാണ് കൊയിലാണ്ടിയിലെ കുറച്ച് സുഹൃത്തുക്കൾ. പ്രകൃതി സ്നേഹത്തിന്റെ പുത്തൻ പാഠവുമായി കോഴിക്കോട് അണയിലയിലെ ചെറുപ്പക്കാർ ലോക്ക്ഡൌണിലെ വിരസത അകറ്റാൻ ഇറങ്ങിയതായിരുന്നു. പ്രവർത്തനം അങ്ങ് വിജയിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി അണയില കടവിലാണ് ഈ വേറിട്ട മാതൃക. വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിച്ച് പുഴകൾ വൃത്തിയാക്കുന്നവരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് തോണി നിർമ്മിച്ച് വീണ്ടും പുഴയിൽ ഇറക്കിയിരിക്കുകയാണ് ഒരു പറ്റം യുവാക്കൾ. വെൽക്കം ബാക്ക് ടു ട്രാക്സ് ഓഫ് ടൈം പാസ്. യെസ്, അപ്പോൾ ട്രാക്സ് ഓഫ് ടൈം പാസിൻ്റെ 4ാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. 4ാമത്തെ എപ്പിസോഡും നമ്മുടെ ബോട്ടിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ്. 3ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ബോട്ടുമായിട്ടുള്ള കാര്യം നമ്മൾ നിർത്തണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ നിർഭാഗ്യവശാലും നമുക്ക് നിർത്താൻ പറ്റിയില്ല. വേറൊന്നും കൊണ്ടൊന്നുമില്ല. തമ്പനയിൽ നിങ്ങളെല്ലാവരും കണ്ട പോലെ തന്നെ മീഡിയാസിലൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിലെങ്കിലും ബോട്ടിനെ കുറിച്ചൊരു ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സന്തോഷത്തിലാണ് ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ബോട്ട് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം മുതൽ ഇതിൻ്റെ അവസാന ഘട്ടം വരെ നമ്മൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടുകാരാണെങ്കിലും ഇതിന് ഒരുപാട് വേണ്ട രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നാട്ടുകാർ സപ്പോർട്ടില്ലാതെ നമുക്ക് ഈ ഒരു സംഭവം ഇത്രയും സക്സസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല ഈ ഒരു സിറ്റുവേഷനിൽ. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മളെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഒരു സ്ട്രെങ്ത്ത്, അതിൻ്റെ ഒരു മികവ് ഇതിൻ്റെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചതിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം തന്നെയാണ്. അപ്പം അത് പിന്നെ ഒരുപാട് മീഡിയാസിനെ പറയുന്നില്ല, അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ ചിലപ്പോൾ അതായിപ്പോവും. അപ്പോൾ ഒരുപാട് മീഡിയാസ് നമുക്ക് വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ മുള, ഇതിൻ്റെ ബോട്ടിൻ്റെ സൈഡൊക്കെ സെറ്റ് ചെയ്യാനുള്ള മുളയൊക്കെ സെറ്റ് ചെയ്ത് തന്ന വീട്ടുകാർ, അതായത് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അത് മുറിക്കാനൊക്കെ അനുമതിയൊക്കെ തന്ന വീട്ടുകാർ, പിന്നെ റെസ്ക്യൂവിൻ്റെ ട്യൂബ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്ന നാട്ടിലെ സുഹൃത്തുക്കൾ, കാര്യങ്ങൾ എല്ലാവരും, ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും കൂടി ഞങ്ങളുടെ ടീമിൻ്റെ ഒക്കെ വക വലിയൊരു താങ്ക്സാണ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടീംസിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ബോട്ടിനെ കുറിച്ച് പറഞ്ഞു തരാമെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ ആ വീഡിയോ കണ്ട പോലെ തന്നെയാണ് പണികളും കാര്യങ്ങളൊക്കെ തീർത്തത്. ഈ ക്രോസ് ഇട്ട് കൊടുത്തത് അത് ഒലച്ചിലൊക്കെ നിൽക്കാൻ വേണ്ടിയാണ് ആ മുളയും കൊണ്ടുള്ളൊരു ക്രോസ് ഇട്ട് കൊടുത്തത്. പിന്നെ സേഫ്റ്റിക്കുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കര പറ്റാനുള്ള രീതിയിലാണ് ട്യൂബൊക്കെ ആയിട്ട് സെറ്റായിട്ട് വെച്ചത്. പിന്നെ കൊടിയിലൊരു ജാക്ക് സ്പെയറോ ആയിട്ടാണ് ഞങ്ങൾ വെച്ചത്. വെറുതെ ഒരു ഹരം കൊള്ളിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ അറ്റം ഇങ്ങനെ കൂർത്ത് കിട്ടുന്ന ഷേപ്പിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് പണീൻ്റെ സമയത്ത് കാണിച്ചതുപോലെ തന്നെ അതൊരു ഷീറ്റ് വെച്ചിട്ട് ആക്കി വെച്ചതാണ്. കാരണം വെള്ളം ഉള്ളോട്ട് കയറാതെ വെള്ളത്തിനെ കീറി മുറിച്ച് കയറുമ്പം നല്ല മൂവിങ് ഉണ്ടാവും ബോട്ടിന്. അതുകൊണ്ടാണ് അറ്റം അങ്ങനെ ചെയ്തത്. പിന്നെ ഷീറ്റ് വിട്ടു പോകാണ്ടിരിക്കാനായിട്ടാണ് ഷീറ്റിൻ്റെ മുകളിൽ മുളേൻ്റെ ഫ്രെയിം വെച്ചത്. കുപ്പി നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2 ലെയറായിട്ടാണ് കുപ്പി അടുക്കി വെച്ചത്. 3500 മേലെ കുപ്പിയുണ്ട്. പിന്നെ വേലി വെച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചാരിയിരിക്കാനും പിന്നെ അത്യാവശ്യം നമുക്കൊരു സപ്പോർട്ട്, ഒരു വേലിയുള്ളപ്പോൾ ഒരു ധൈര്യം ആയിരിക്കുമല്ലോ, ഒന്ന് ചരിയുമ്പോഴും തിരിയുമ്പോഴും ഒക്കെ ആയിട്ട്. അതുകൊണ്ടൊക്കെ ആയിട്ടാണ് വേലിനെ കുറിച്ചുള്ള ഒരു ആശയത്തിലേക്ക് എത്തിയത്.
അവർക്ക് മാത്രമായിട്ട് കൊണ്ടുവരണം. അപ്പൊ എല്ലാവരോടും കൂടി അടുത്തൊരു പരിപാടിയായിട്ട് ഞങ്ങൾ എന്തായാലും എല്ലാവരും ഒന്നിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ഒരുപാട് പരിപാടി സക്സസ് ആയതിൻ്റെ സന്തോഷത്തിലാണ്. എല്ലാവർക്കും സന്തോഷത്തിലല്ലേ? അല്ലാണ്ട് അതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. എല്ലാവരും സന്തോഷത്തിലാണ്. കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ബാക്കിയുള്ള കുറച്ച് ആൾക്കാരും കൂടെ വരാനുണ്ട്. അവരിപ്പോൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അവരെ ഇവിടെ അരുണ്ട കാല് പിടിക്കാൻ സീനാണ് കാണുന്നത്. വേലിക്ക് കൂടി പോയതാ. ഓക്കെ, ബാക്കിയുള്ള എല്ലാവരും ഇതാ ഫോട്ടോഷൂട്ട് കഴിഞ്ഞാണ്. ക്യാമറമാനെ കാണുന്നില്ല. ക്യാമറമാൻ പോയി. എടാ ടീംസ് എല്ലാവരും ഉഷാറാണ്. ഉഷാറല്ലേ? ടീംസൊക്കെ ആണ് എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. ഒരു ചുരുക്കം 2-3 ആൾക്കാർ മാത്രം. ചുരുക്കം 2-3 ആൾക്കാർ ഇവിടെ ഇല്ല. അവർ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് ഒഴിവായിപ്പോയി. അതുകൊണ്ടാണ് എല്ലാവരും എനിക്ക് കിട്ടാണ്ടായിപ്പോയത്. ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞു. എല്ലാവരും ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തിട്ടില്ല. ലോക്ക്ഡൗണൊക്കെ ആണെന്ന് അറിയാം. എന്നാൽ പോലും കാലങ്ങളിലേക്കൊക്കെ കൂടി ഒരു ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവരും കറക്കി കയറാൻ നിൽക്കുകയാണ്. ഓക്കെ, ടീംസൊക്കെ ഇതാ അവിടെ കുളിക്കുന്നുണ്ട്. ക്ലിയറായി കാണുന്നുണ്ടോയെന്നറിയില്ല. ഒരു മീനൊക്കെ ഇവിടെ ചാടിയിട്ടുണ്ട്. ടീംസ് അത് അവിടെ കുളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഇവരായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ബാക്കിയുള്ള 3 എപ്പിസോഡിലെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മീഡിയാസിൽ വന്ന എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ അത് പോയി വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങളുടെ ടീം എല്ലാവരും എത്തുന്നതാണ്. ഓക്കെ, ബൈ.